ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാമതായ നഗരഗ്രാമതാരിണേ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭക്തിശാസ്ത്ര ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് 5-ാമത്തെ അധ്യായം കർമ്മയോഗം കൃഷ്ണാബോധത്തെ പ്രവർത്തനം എന്ന അധ്യായത്തിലാണ്. അധ്യായത്തിന് 25-ാമത്തെ ശ്ലോകം വരെ നമ്മൾ എടുത്തു അല്ലേ മാതാജി? ഹരേ കൃഷ്ണ. അതെ മാതാജി. 26 എടുക്കണം. ഇപ്പൊ സ്വധർമ്മം അനുഷ്ഠിക്കണമെന്നും കർമ്മം ചെയ്യണമെന്നും ഭഗവാൻ പറയുന്നു. കർമ്മസന്യാസം, അതായത് കർമ്മം ഉപേക്ഷിക്കണമെന്നും ഭഗവാൻ പറയുന്നു. ഇതിലേതാണ് ഉചിതം? അപ്പൊ കർമ്മസന്യാസം തന്നെയെന്നാണ് ഭഗവാൻ പറയുന്നത്. അതൊരു ബോധപൂർവം വരേണ്ട ഒന്നല്ല. അതൊരു പൂ വിരിയുന്നത് പോലെ സ്വാഭാവികമായി വരേണ്ടതാണ് കർമ്മസന്യാസ യോഗം. ഭക്തിയുത സേവനത്തിലൂടെ കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ എല്ലാത്തിൽ നിന്നും വിരക്തി തനിയെ വരും. അപ്പൊ സന്യാസാശ്രമം സ്വീകരിക്കാൻ പാകം വന്നാൽ സന്യാസിയാകും. അതിന് പക്വതയില്ലാത്ത ആൾ കർമ്മയോഗം ചെയ്യുന്നു. അപ്പൊ കൃഷ്ണാബോധത്തോടെയുള്ള കർമ്മം കാമ്യകർമ്മത്തിൽ പെടുന്നില്ല. ഹൃദയശുദ്ധി ഇല്ലാതെ കർമ്മങ്ങളൊട്ട് ത്യജിച്ചിട്ടും കാര്യമില്ല. ഹൃദയശുദ്ധി വരുന്നതിന് ശേഷം മാത്രമായിരിക്കണം നമ്മൾ കർമ്മങ്ങൾ ത്യജിക്കേണ്ടത്. കൃഷ്ണാബോധത്തിലുള്ള പ്രവർത്തനം കാമ്യകർമ്മങ്ങളുടെ ഫലങ്ങളിൽ നിന്നും ഒരാളെ പിന്തിരിപ്പിക്കുന്നു. കൃഷ്ണാബോധമില്ലാത്ത ത്യാഗം അപൂർണമാണ്. അപ്പൊ ഈ കാണുന്നതെല്ലാം കൃഷ്ണന്റേതാണെന്നും ആരും ഒന്നിനും ഉടമസ്ഥാവകാശം പ്രഖ്യാപിച്ചുകൂടാ എന്നുമുള്ള ബോധം നമുക്ക് എപ്പോൾ ഉദിക്കുന്നുവോ അപ്പോൾ നമ്മളുടെ ത്യാഗം പരിപൂർണമാകുന്നു. എല്ലാം കൃഷ്ണന്റേതാണെന്ന് നാം അറിയണം. എല്ലാം അദ്ദേഹത്തിന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കണം. അതാണ് കർമ്മസന്യാസമാണ് നമ്മുടെ ലക്ഷ്യം.
അത് സാധനയിലൂടെ സ്വാഭാവികമായി എത്തിച്ചേരേണ്ടതാണ്. അതാണ് പറഞ്ഞത്, ഒരു പൂ വിരിഞ്ഞ് വരുന്ന അതേ നൈർമല്യത്തോടെ നമ്മൾ കർമ്മസന്യാസത്തിലേക്ക് എത്തിച്ചേരണം. അതിനാൽ ഭഗവാൻ ഉറപ്പിച്ചു പറയുന്നു, കർമ്മയോഗമാണ് വിശിഷ്ടമെന്ന്. കൃഷ്ണാബോധത്തോടെ നീങ്ങുന്ന ആൾ പ്രിയപ്പെട്ട കൃഷ്ണനിൽ നിന്ന് വേർപെടുത്തി ആരെയും കാണാൻ കഴിയുന്നില്ല. വൃക്ഷത്തിന്റെ ചുവട്ടിൽ വെള്ളമൊഴിച്ചാല് എല്ലായിടത്തും എല്ലാ ശാഖകളും ഇലകളും ലേക്കും എത്തും. കൃഷ്ണ കോൺഷ്യസ്നെസ്, എല്ലാവരെയും സ്നേഹിക്കുക. നമ്മൾ സംസാരിക്കുന്നത് കൃഷ്ണനെ കുറിച്ച്, കേൾക്കുന്നത് കൃഷ്ണലീലകൾ, ജപിക്കുന്നത് കൃഷ്ണനാമം, ഭക്ഷണം കൃഷ്ണപ്രസാദം. നമ്മുടെ ഇന്ദ്രിയങ്ങൾ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. കൃഷ്ണാബോധത്തോടെ കൃഷ്ണന്റെ കൽപ്പന നിറവേറ്റുകയായിരിക്കണം നമ്മുടെ ലക്ഷ്യം. കർമ്മഫലങ്ങള് ഇപ്പോൾ നമ്മളെ ബാധിക്കില്ല. ജാതിഭേദ ചിന്തയില്ലാതെ കൃഷ്ണാബോധം ഉദിച്ച വ്യക്തി എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായ ചൈതന്യം കുടികൊള്ളുന്നു. അതെന്നല്ല പറയുന്നത്, നമ്മളെ പരമാത്മാവ് പരമതത്വത്തെക്കുറിച്ചുള്ള അവബോധമാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ജീവാത്മാവും പ്രജ്ഞ ഒരു ശരീരത്തിൽ മാത്രം. അതാണ് ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്നല്ല മനസ്സിലാക്കി. അതെന്താണ് എന്ന് പറയാമോ? ഹരേ കൃഷ്ണ. ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം. ജീവാത്മാവ് സ്വയം ശരീരത്തെ മാത്രം അറിയുന്നു. പരമാത്മാവ് സർവരുടെയും ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് എല്ലാ കാര്യങ്ങളും അറിയുന്നു. പിന്നെ ജീവാത്മാവിന് പറയുന്ന പേര് പരാപ്രകൃതി. അതുകൂടാതെ അണുവാണ് അല്ലെ? പരമാത്മാവോ അപരാപ്രതി. വിഭു. വിഭു എന്ന് പറയുന്നു. അണു വിഭു. ഹരേ കൃഷ്ണ. ഈ സ്ലൈഡില് ഒരു കഥയുണ്ട്, അതറിയാമോ? ഹരിദാസ് ഠാക്കൂറിന്റെ. യെസ്, ഹരിദാസ് ഠാക്കൂർ. ഹരിദാസ് ഠാക്കൂർ ഒരു 3 ലക്ഷം നാമം ഒരു ദിവസം ജപിക്കുന്ന കൃഷ്ണഭക്തനാണ്. അദ്ദേഹത്തെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു വേശ്യ സ്ത്രീയെ പറഞ്ഞയക്കണം. അപ്പൊ അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, എൻ്റെ ആഗ്രഹം നിറവേറ്റി തരണം എന്ന് യാചിച്ചു. പറഞ്ഞു, ശരി, അത് നിറവേറ്റി തരാം, നീ അവിടെ ഇരിക്കെ, എൻ്റെ ഈ നാമജപം ഒന്ന് കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ത്രീയെ ഒരു സ്ഥലത്ത് ഇരിക്കാനായിട്ട് പറഞ്ഞു. സ്ത്രീ അവിടെ ഇരുന്ന് ഈ നാമജപം കേട്ട് നേരം വെളുത്തു. അങ്ങനെ സ്ത്രീ മടങ്ങിപ്പോയി. അന്നത്തെ ദിവസം മടങ്ങിപ്പോയി. പിറ്റേ ദിവസവും വന്നു. അങ്ങനെ പറഞ്ഞു, ശരി, ഇന്ന് ഞാൻ എന്തായാലും നിന്റെ ആഗ്രഹം നിറവേറ്റി തരാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വീണ്ടും നാമജപത്തിൽ ഏർപ്പെട്ടു. നാമം ജപിച്ച് നേരം വെളുത്ത് ഈ സ്ത്രീ അവിടെ കിടന്ന് ഒരു മൂലയിൽ കിടന്നുറങ്ങിപ്പോയി. നേരം വെളുത്ത് ആ സ്ത്രീ എഴുന്നേറ്റ് പോയി. പിറ്റേ ദിവസവും വന്നു. പിന്നെ അന്നും ഹരിദാസ് ഠാക്കൂർ ഇതിനെ നിരാശപ്പെടുത്തില്ല. അവിടെ ഇരിക്കുക, ഇത് എൻ്റെ ജോലി തീർന്നതിന് ശേഷം, എൻ്റെ നാമജപം തീർന്നതിന് ശേഷം എൻ്റെ ആഗ്രഹം പൂർത്തീകരിച്ചു തരാമെന്ന് പറഞ്ഞു. അവിടെ ഇരുന്ന് ഇങ്ങനെ പല ദിവസങ്ങൾ ഇത് കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീ കൃഷ്ണാവബോധത്തിലേക്ക് ഈ നാമജപം കേട്ട്, അതാണ് ശ്രവണത്തിന്റെ മാഹാത്മ്യം. അത് ഒരു വേശ്യ സ്ത്രീയെ പോലും ഭഗവാനിലേക്ക് അടുപ്പിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. അതിനെ പറ്റിയാണ് ഈ ഒരു സ്ലൈഡ്. അപ്പൊ നമ്മൾക്ക് ഇന്നത്തെ ശ്ലോകത്തിലേക്ക് അടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. കാമക്രോധ വിമുക്താനാം യദീനാം യദ്ചേതസാം അഭിതോ ബ്രഹ്മ നിർവാണം വർത്തതേ വിദിതാത്മനാം. ഇന്ദ്രിയങ്ങളുടേക്ക് എന്നല്ല പറഞ്ഞതാണ്. കാമക്രോധ വിമുക്താനാം യദീനാം യദചേതസാം അഭിതോ ബ്രഹ്മ നിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ്, ഏറ്റവും വലിയ ശത്രുവാണ് കാമവും ക്രോധവും. ആ കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയിലേക്ക്,
അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. എന്തായിരിക്കണം? കാമക്രോധങ്ങളെല്ലാം ഒഴിഞ്ഞ അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പൊ മുക്തിക്ക് വേണ്ടി നിരന്തരം യത്നിച്ചുകൊണ്ടിരിക്കുന്ന പവിത്ര ആത്മാക്കളിൽ വെച്ച് ഉത്തമനാണ് കൃഷ്ണാവബോധം സിദ്ധിച്ചവൻ എന്ന് ഭാഗവതത്തില് ഇത് അനുകൂലിച്ചുകൊണ്ട് ശ്ലോകത്തെ അനുകൂലിച്ചുകൊണ്ട് പറയുന്നു. 4:22-39 യത്പാദപങ്കജബലാശവിലാസഭക്ത്യ കർമാശയം ഗ്രഥിതമുദ്ഗ്രഥയന്തി സന്തഃ ത്വന്നര്യരക്തമതയോ യതയോ പരിശുദ്ധ ശ്രോതോ ഗണാസ്മരണം ഭജ വാസുദേവം. കാമ്യകർമ്മങ്ങൾ ചെയ്യാനുള്ള ആഴത്തിൽ വേരൂന്നിയ ആഗ്രഹങ്ങളെ പിഴുതെടുത്ത ശേഷം ഭഗവത് പാദസേവയിൽ മുഴുകി അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നവരാണ് ഭക്തന്മാർ. ഇപ്പൊ ഭക്തന്മാർ എങ്ങനെയുള്ളതാണ്? കാമ്യ കർമ്മങ്ങൾ ചെയ്യാനുള്ള ആഴത്തിൽ വേരൂന്നിയ ആഗ്രഹങ്ങൾ. എല്ലാവർക്കും അതുപോലെ ആഗ്രഹങ്ങളുണ്ട്. കാമ്യകർമ്മം, ഈ കർമ്മം ചെയ്ത് ഇന്നത് നേടണം എന്നുള്ള ആഗ്രഹങ്ങളുണ്ട്. അതെല്ലാം ആ ആഗ്രഹങ്ങൾ വേരോടെ പിഴുതെടുത്ത ശേഷം ഭഗവത് പാദസേവയിൽ മുഴുകി അതീന്ദ്രിയ ആനന്ദം, ആ കാമ്യകർമ്മങ്ങളിൽ നിന്നുള്ളത് കർമ്മം ചെയ്യുക എന്ന് മാത്രം, അതിൻ്റെ ഫലം ഭഗവാനിൽ നിക്ഷിപ്തമാക്കിക്കൊണ്ട് ഭഗവാന് വിട്ടുകൊടുത്തുകൊണ്ട് ആ ആനന്ദം, ആ കർമ്മത്തിലെ ആനന്ദം അനുഭവിക്കുന്നവരാണ് ഭക്തന്മാർ. അവരെ പോലെ ഇന്ദ്രിയ സുഖങ്ങളുടെ അദമ്യമായ ത്വരയെ ഫലപ്രദമായി നിയന്ത്രിക്കാൻ ഋഷീശ്വരന്മാർക്ക് പോലും സാധിക്കുന്നില്ല. അപ്പൊ ഭക്തന്മാരാണ് ഏറ്റവും പ്രധാനപ്പെട്ടവർ. അവർക്ക് ഈ കാമ്യകർമ്മങ്ങളെയെല്ലാം അതിനെ വേരോടെ പിഴുതെടുക്കാൻ സാധിക്കും. ഇന്ദ്രിയ സുഖങ്ങളുടെ അദമ്യമായ ത്വരയെ ഫലപ്രദമായി നിയന്ത്രിക്കാനും ഭക്തന്മാർക്ക് സാധിക്കും. അത് ചില ഋഷീശ്വരന്മാർക്ക് പോലും സാധിക്കാത്തതാണ്. ഏതൊരു ജീവാത്മാവിൻ്റെയും ഹൃദയത്തിലെ കാമ്യകർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാനുള്ള ആഗ്രഹം വേരൂന്നി കിടക്കുകയാണ്. ഏറെ പരിശ്രമിച്ചാലും മഹർഷിമാർക്ക് പോലും അത്തരം ആഗ്രഹങ്ങൾ നിയന്ത്രിക്കാൻ പ്രയാസമുണ്ട്. അതേസമയം കൃഷ്ണാവബോധത്തോടെ നിരന്തരം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന, അതാണ് അഭ്യാസേനതു കൗന്ദേയ എന്ന് ഭഗവാൻ പറഞ്ഞത്. അഭ്യാസത്തിലൂടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തനെ പൂർണ്ണമായ ആത്മസാക്ഷാത്കാരം നേടി പെട്ടെന്ന് തന്നെ പരമപദപ്രാപ്തി ലഭിക്കുന്നു. ആത്മസാക്ഷാത്കാരത്തെ പറ്റി പൂർണ്ണ ജ്ഞാനമുള്ള അയാൾ എപ്പോഴും സമാധിയിലാണ്. ദർശനം, ധ്യാനം, സ്പർശം എന്നിവ കൊണ്ട് മാത്രം, നേരത്തെ നമ്മളൊരു സ്ലൈഡ് കണ്ട് അല്ലേ, ദർശനം കൊണ്ടോ സ്പർശം കൊണ്ടോ ദർശനം, സ്പർശനം, ധ്യാനം എന്നിവ കൊണ്ട് മാത്രം മത്സ്യങ്ങളും ആമകളും പക്ഷികളും മക്കളെ പുലർത്തി പോരുന്നു. ഹേ പത്മജ, ഞാനും അങ്ങനെ തന്നെ. ആമ കരയിൽ മുട്ടയിട്ടിട്ട് അത് വെള്ളത്തിലിടുന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യണം അല്ലെ. അപ്പൊ അതുപോലെ ധ്യാനം, സ്പർശം എന്നിവ കൊണ്ട് മാത്രം മത്സ്യങ്ങളും ആമകളും പക്ഷികളും മക്കളെ പുലർത്തി വന്നു. നോട്ടം കൊണ്ട് മാത്രമാണ് മത്സ്യ കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമ ധ്യാനം കൊണ്ടും, ആമ കരയിലാണ് മുട്ടയിടുന്നത്, വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളിൽ മനസ്സൂന്നുകയും ചെയ്യുന്നു. അതുപോലെ കൃഷ്ണാവബോധമുള്ള ഭക്തനും ഭഗവത് ധാമത്തിൽ നിന്ന് എത്ര വിദൂരസ്ഥനാണെങ്കിലും, എവിടെയാണ് ഭഗവത് ധാമം എന്ന് അറിയുക പോലുമില്ല, അത്രയും ദൂരത്തിരുന്ന് നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാൻ സാധിക്കും. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടില്ല. അതാണ് പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഈ അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് ബ്രഹ്മ നിർവാണം. അടുത്ത ശ്ലോകം 27-28. സ്പർശൻ കൃത്വാ ബഹിർബാഹ്യൻ ശംശുശൈവാന്തരേ ഭുവോ പ്രാണാപാനൗ സമൗ കൃത്വാ നാസാഭ്യന്തരചാരിണൗ യഥേന്ദ്രിയ മനോബുദ്ധിർ നിർമോക്ഷ പരായണ
വിഗതേച്ഛ ഭയക്രോധോയ സദാ മുക്ത ഏവ സ. ബാഹ്യ വിഷയങ്ങളെല്ലാം നിരോധിച്ചും പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടിയുറപ്പിച്ചും ശ്വാസോച്ഛ്വാസങ്ങളെ നാസാദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തിയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കി യോഗി രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നേടുന്നു. സദാ ഇതേ അവസ്ഥയിൽ പുലരുന്ന അയാൾ മുക്തൻ തന്നെയാണ്. അപ്പൊ എന്ത് ചെയ്യണം? ബാഹ്യ വിഷയങ്ങളെല്ലാം നിരോധിച്ച് പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിച്ച് ഇവിടെ കാണുന്ന പോലെ ശ്വാസോച്ഛ്വാസങ്ങളെ നാസാദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തിയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി മാത്രം ലക്ഷ്യമാക്കിയ യോഗി രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നേടുന്നു. അത് വളരെ കഷ്ടപ്പെട്ടാണ് അങ്ങനെ സാധിക്കുക. അപ്പൊ എന്ത് ചെയ്യണം? നമ്മള് ഭക്തനായി കഴിഞ്ഞാല് ഭഗവാനിൽ അത്ര വിശ്വാസത്തോടെ ഭക്തനായി നമ്മുടെ ആഗ്രഹങ്ങളെയൊക്കെ നിയന്ത്രിച്ചാല് ഇതിനേക്കാൾ പെട്ടെന്ന് നമുക്ക് ആ ഭക്തിലത ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. ഇങ്ങനെ ബ്രഹ്മനിർവാണ തത്വങ്ങൾ വിവരിച്ച ശേഷം അഷ്ടാംഗയോഗം എന്ന് പറയുന്ന യോഗാനുഷ്ഠാനത്തിലൂടെ അഷ്ടാംഗയോഗം അല്ലെ, ഏതൊക്കെയാണ് അഷ്ടാംഗയോഗം നമ്മൾ പറഞ്ഞത്? പ്രമിലേഷ് പ്രഭു, ഹരേ കൃഷ്ണ. നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. ഏതൊക്കെയാണ്? യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാനം, സമാധി. ഇതാണ് ഇത്രയും കാര്യങ്ങൾ അത്രയും മനസ്സിനെ ഏകാഗ്രമാക്കി എന്നാൽ മാത്രമാണ് അഷ്ടാംഗ യോഗയിലൂടെ ഭഗവാന്റെ ആ രാഗദ്വേഷങ്ങളെല്ലാം ശമിപ്പിച്ച് ഭയത്തിൽ നിന്നും മോചനം നേടി മുക്താവസ്ഥയിലേക്ക് എത്താൻ സാധിക്കാം. ഇങ്ങനെ ബ്രഹ്മനിർമ്മാണ തത്വങ്ങൾ വിവരിച്ച ശേഷം അഷ്ടാംഗയോഗം എന്ന് പറയുന്ന യോഗാനുഷ്ഠാനത്തിലൂടെ ആ നിലയിലെത്തേണ്ടത് എങ്ങനെയെന്ന് ഭഗവാൻ അർജുനെ ഉപദേശിക്കുന്നു. ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് 8 വിഭാഗങ്ങൾ ഉൾപ്പെടുന്നതാണ് അഷ്ടാംഗയോഗം. ഇനി 6-ാം അധ്യായത്തില് ഇതിനെപ്പറ്റി വിശദമായും പറയുന്നു. ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നീ ഇന്ദ്രിയ വിഷയങ്ങളെ പുറത്താക്കുകയും ഭൂമധ്യത്തിൽ ദൃഷ്ടിയുറപ്പിച്ച് ഇമകൾ പകുതി അടച്ച് നാസാഗ്രത്തിൽ മനസ്സൂന്നി കണ്ണുകൾ തികച്ചും അടയ്ക്കുവാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ ഉറങ്ങിപ്പോയെന്ന് വരും. ഇപ്പൊ നമ്മൾ ശരിക്കും 8:30 തുടങ്ങി 9:30 വരെ ശരിക്കും ഉറക്കം വരേണ്ട സമയമാണ് അല്ലെ. പ്രമിലേഷ് പ്രഭു കിടക്കണ പോലെ ഒന്ന് കിടന്നു കഴിഞ്ഞാല് അപ്പൊ തന്നെ നമ്മൾ ഉറങ്ങിപ്പോകും. ഹരേ കൃഷ്ണ. അപ്പൊ അതുകൊണ്ട് കുറച്ച് ഒന്ന് ഉഷാറായിട്ട് ആ മനസ്സും ഇന്ദ്രിയങ്ങളെയൊക്കെ ഒന്ന് നിയന്ത്രിച്ച് ഈ പുസ്തകത്തിലുള്ള ഭാവാർത്ഥം ഒന്ന് ശ്രദ്ധിച്ചു കൊണ്ടിരുന്നാല് നമുക്ക് ഉറക്കത്തെ ജയിക്കാൻ സാധിക്കും. ഇന്ദ്രിയ വിഷയങ്ങളുടെ ആകർഷണ വലയത്തിൽ ഏർപ്പെട്ടവയ്ക്കും ശരീരത്തിൽ മേൽപോട്ടും കീഴ്പോട്ടുമായി ചലിച്ചുകൊണ്ടിരിക്കുന്ന വായുവിനെ ക്രമീകരിച്ചും കൊണ്ട് അത്രയും ശ്രദ്ധയോടെ ഇരുന്നാൽ മാത്രമാണ് അഷ്ടാംഗയോഗത്തിലൂടെ മുക്തി നേടാൻ സാധിക്കും. ക്രോധ ഭയങ്ങളിൽ നിന്നും മോചനം നേടാനും അതീന്ദ്രിയാവസ്ഥയിൽ പരമാത്മാവിന്റെ സാന്നിധ്യം അനുഭവിക്കാനും സഹായിക്കുന്നതാണ് യോഗചര്യ. യോഗ സിദ്ധാന്തങ്ങളെ പ്രവൃത്തിയിൽ വരുത്താൻ ഏറ്റവും എളുപ്പമുള്ള വഴി കൃഷ്ണാവബോധത്തിൻ്റെതാണ്. അതാണ് പ്രഭുപാദ് നമുക്ക് വിവരിച്ചു തരുന്നത്. യോഗ സിദ്ധാന്തങ്ങളെ പ്രവൃത്തിയിൽ വരുത്താൻ ഏറ്റവും എളുപ്പമുള്ള വഴി കൃഷ്ണാവബോധത്തിൻ്റെതാണ്. ഇന്ദ്രിയങ്ങളെ വ്യാപരിച്ച് മറ്റു വിഷയങ്ങൾ ഇന്ദ്രിയങ്ങളെ വ്യാപരിപ്പിച്ച് അപകടസാധ്യത ഉണ്ടാക്കുന്നില്ല. ഇന്ദ്രിയ നിയന്ത്രണ ഉപായം എന്ന നിലയിൽ ഇന്ദ്രിയങ്ങളെ നമുക്ക് അങ്ങനെ കൃത്യമായിട്ട് നിയന്ത്രിച്ച് നിർത്താൻ പറ്റില്ല. അതിനെ കൃഷ്ണാവബോധത്തിലേക്ക് തിരിച്ചു വിടണം. നമ്മള് മറ്റു കഥകൾ കേൾക്കാൻ നമ്മുടെ ചെവി കൊടുക്കാതെ കൃഷ്ണലീലകൾ എവിടെ പറയുന്നുണ്ടോ ആ കഥകൾ കേൾക്കാൻ നമ്മളുടെ കാതുകളെ വിനിയോഗിക്കണം. നമ്മുടെ നാവ് അത്
ആവശ്യമില്ലാത്ത സംസാരങ്ങളിൽ ഇടപെടാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊണ്ട് നാമസങ്കീർത്തനത്തിനും ഭഗവാനെ കുറിച്ചുള്ള നല്ല കാര്യങ്ങൾ പറയുന്നതിനും വേണ്ടി മാത്രം നാവിനെ ഉപയോഗപ്പെടുത്തുക. അങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങളെയും ഭഗവത് കാര്യങ്ങൾക്കായി, നമ്മുടെ പാദം അമ്പലത്തിലേക്ക് പോകുവാനും, കൈകള് ഭഗവാന്റെ പൂജ ചെയ്യുന്നതിനും എല്ലാം, കണ്ണുകള് നല്ല നല്ല പൂക്കള്, ഭഗവാൻ ഇഷ്ടപ്പെടുന്ന പൂക്കളെ കണ്ട് അത് പറിച്ച് എടുത്ത് മാല കെട്ടി ഭഗവാന് സമർപ്പിക്കുന്ന കാര്യത്തിൽ, അങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങളെയും ഭഗവാന്റെ കർമ്മങ്ങളിലേക്ക്, ഭഗവാന്റെ സന്തോഷത്തിനായി വ്യാപരിപ്പിച്ച്, അങ്ങനെ ഇന്ദ്രിയ നിയന്ത്രണോപായം എന്ന നിലയിൽ കൃഷ്ണാബോധം അഷ്ടാംഗ യോഗത്തേക്കാൾ ശ്രേഷ്ഠമാണ്. ഇനി ശ്ലോകം 29. ഭോക്താരം യജ്ഞതപസാം സർവലോകമഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തിമൃച്ഛതി. എന്താണ്? ഭോക്താരം യജ്ഞതപസാം സർവലോകമഹേശ്വരം. എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും അന്തിമ സ്വീകർത്താവ് ആരാണ്? ഭഗവാനാണ്, അല്ലെ? ഭോക്താരം യജ്ഞതപസാം സർവലോകമഹേശ്വരം സുഹൃദം സർവഭൂതാനാം. എല്ലാ ജീവികളുടെയും നന്മ ആഗ്രഹിക്കുന്ന യഥാർത്ഥ സുഹൃത്ത് ഭഗവാനാണ്. സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തിമൃച്ഛതി. ഈ സത്യം മനസ്സിലാക്കുന്നവന് ഹൃദയത്തിൽ സ്ഥിരമായ സമാധാനം ലഭിക്കുന്നു. എന്തൊക്കെയാണ്? ഭോക്താരം യജ്ഞതപസാം, എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും അന്തിമ സ്വീകർത്താവ് ഭഗവാനാണ്. സുഹൃദം സർവഭൂതാനാം, എല്ലാവരുടെയും സുഹൃത്ത് ഭഗവാനാണ്. ഈ സത്വം ജ്ഞാത്വം മാം ശാന്തി മൃച്ഛതി, ഈ സത്യം മനസ്സിലാക്കുന്നവന് ഹൃദയത്തിൽ സ്ഥിരമായ സമാധാനം ലഭിക്കുന്നു. അപ്പൊ നമുക്ക് അതിന്റെ വിവർത്തനം നോക്കാം. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. ഹരേ കൃഷ്ണ. വിജയമാതാവ്, വിജയമാതാജി, വിജയമാതാജി എവിടെയാ? ഹരേ കൃഷ്ണ. അതിന്റെ വിവർത്തനം ഒന്ന് വായിച്ചേ. പ്രഭാത് കെ ജയ്. പ്രപഞ്ചത്തിന്റെ മായാശക്തിയാൽ ബദ്ധരായി തീർന്ന ജീവാത്മാക്കൾ എല്ലാം തന്നെ ശാന്തി ലഭിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതിന് വേണ്ടുന്നതെന്ത് അവർക്ക് അറിഞ്ഞുകൂടാ. അതാണ് ഇവിടെ ഭഗവത്ഗീത പ്രഖ്യാപിക്കുന്നത്. വിവർത്തനം വായിച്ചാൽ മതി മാതാജി. വിവർത്തനം. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങളൊഴിഞ്ഞ് ശാന്തി നേടുന്നു. ഹരേ കൃഷ്ണ. അതായത് ഈ ശ്ലോകം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. മാതാജി വീഡിയോ ഓൺ ചെയ്യണില്ല കേട്ടോ. ഹരേ കൃഷ്ണ. ഈ ശ്ലോകം 5-ാം അധ്യായത്തിന്റെ സാരമായിട്ടാണ് നമ്മൾ പറയുന്നത്. അതായത് ഭഗവാൻ എല്ലാറ്റിൻ്റെയും അധിപതിയും എല്ലാ ജീവികളുടെയും നന്മ ആഗ്രഹിക്കുന്ന സുഹൃത്തുമാണെന്ന് തിരിച്ചറിയുമ്പോൾ മനുഷ്യരുടെ അഹങ്കാരവും ഭയവും ആശങ്കകളും ഇല്ലാതാകുന്നു, യഥാർത്ഥ ശാന്തി ലഭിക്കുന്നു. ഭഗവാനെ നമ്മൾ ആരായിട്ട് കാണണം? ഒരു സുഹൃത്തായിട്ട് കാണാൻ ശ്രമിക്കണം. എല്ലാം ഭഗവാന് മാത്രം. നമ്മുടെ സുഹൃത്തിന് ഇപ്പൊ നടക്കുന്ന കാര്യങ്ങള് അങ്ങനെയൊക്കെ ഉള്ളത് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. നമ്മളിപ്പോ ഒരു അഭിപ്രായം ചോദിക്കണം, ഞാൻ ഇന്നത് ചെയ്താല് എന്തായിരിക്കും, നീ എൻ്റെ സുഹൃത്തായതുകൊണ്ട് നിന്നോട് ഞാൻ ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മള് സുഹൃത്തുക്കളോട് ചോദിക്കും. പക്ഷെ അതിനുശേഷം അതിനു മുൻപ് എന്ത് നടന്നുവെന്നോ അതിന് ശേഷം വരാൻ പോകുന്നത് എന്തെന്നോ ഒന്നും ആ സുഹൃത്തിന് നമ്മൾക്ക് വഴികാട്ടി തരാൻ സാധിക്കില്ല. അപ്പോഴത്തെ ആ സാഹചര്യം അനുസരിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് വരാം. അതേസമയം ഭഗവാനെ നമ്മുടെ കൂടെ കൂട്ടിയാല്, കൃഷ്ണ ഇതെല്ലാം എല്ലാ കാര്യങ്ങളും നീ അറിയുന്നുണ്ട്, നിന്നില് ഇത് വെച്ചുകൊണ്ട് നിന്നെ ഒരു സുഹൃത്തായി കണ്ടുകൊണ്ട് എന്നെ നേർവഴിക്ക് നയിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനിൽ അത്രയോ ശ്രദ്ധ
എന്താന്ന് വെച്ചാല് അത്യന്തമായ വിശ്വാസം. ആ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നമ്മള് കാര്യങ്ങള് ഭഗവാനെ സുഹൃത്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാറ്റിൻ്റെയും അധിപതിയും എല്ലാ ജീവികളുടെയും നന്മ ആഗ്രഹിക്കുന്ന ഭഗവാനെ അത് സുഹൃത്താണെന്ന് തിരിച്ചറിയുമ്പോൾ നമ്മുടെ അഹങ്കാരവും ഭയവും ആശങ്കകളും എല്ലാം ഇല്ലാതാവുന്നു, യഥാർത്ഥ ശാന്തി ലഭിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ സേവനത്തിനായി മനുഷ്യർ തങ്ങളുടെ സർവസ്വവും സമർപ്പിക്കണം. എല്ലാ ദേവന്മാരെക്കാളും ശ്രേഷ്ഠനാണ് കൃഷ്ണൻ. അദ്ദേഹം ദേവസത്തമന്മാരായ ബ്രഹ്മാവിനും ശിവനും തമീശ്വരാണാം പരമം മഹേശ്വരം എന്നാണ് വേദങ്ങളിൽ വരെ പറഞ്ഞിരിക്കുന്നത്. മായാമോഹിതരായ ജീവാത്മാക്കൾ തങ്ങൾ ചുറ്റും വീക്ഷിക്കുന്ന എന്തിനേയും അതീശത്വം അതിനാഗ്രഹിക്കുന്നു. എന്നാൽ ഭഗവാന്റെ ഭൗതിക ശക്തിക്ക് അധീനരാണ് അവർ. അപ്പോൾ അതുകൊണ്ട് ഭൗതിക ശക്തിയുടെ നാഥനാണ് കൃഷ്ണൻ. ഈ പ്രപഞ്ച ശക്തിയുടെയും നാഥനാണ് കൃഷ്ണൻ. ബദ്ധരായ ജീവാത്മാക്കൾ ഭൗതിക ശക്തിയുടെ കർക്കശ നിയമങ്ങൾക്ക് അധീനരാണ്. ഈ സത്യം മനസ്സിലാക്കാത്തവർക്ക് ശാന്തി നേടാൻ കഴിയില്ല. അപ്പൊ എന്ത് ചെയ്യണം? ദേവന്മാരുൾപ്പെടെ എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ ആശ്രിതരാണ്. തികഞ്ഞ കൃഷ്ണാവബോധം കൊണ്ട് മാത്രമാണ് നമുക്ക് പൂർണ്ണമായ ശാന്തി ലഭിക്കുക. കൃഷ്ണാവബോധത്തിന്റെ പ്രായോഗിക ഒരു വിവരണമാണ് ഈ കർമ്മയോഗം എന്ന ഈ 5-ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. ഭക്തിയോഗത്തിലേക്ക് നയിക്കുന്ന മാർഗമാണ് ജ്ഞാനയോഗം. അതീന്ദ്രിയ ജ്ഞാനവും കൃഷ്ണാവബോധമാണ് നേരിട്ടുള്ള ഭക്തിയോഗം. ഭക്തിയോഗത്തിലേക്ക് നയിക്കുന്ന മാർഗമാണ് ജ്ഞാനയോഗം. അതായത് നമ്മൾക്ക് അറിവ്, നമ്മൾ ശാസ്ത്ര ഗ്രന്ഥങ്ങളിലൂടെ ആചാര്യന്മാർ പകർന്നു നൽകിയ അറിവ് നമ്മൾക്ക് ലഭിച്ചു കഴിയുമ്പോൾ ഭക്തിയോഗം എളുപ്പമാവും. അല്ലെങ്കിൽ അവിടെ അജ്ഞാനം മാത്രമായിരിക്കും. മായയ്ക്ക് മേൽ ആധിപത്യം നേടാമെന്ന ആഗ്രഹം മൂലം നമ്മള് അതിനു മേൽ പ്രപഞ്ചത്തിന് മേലെ ആധിപത്യം സമ്പർക്കം പുലർത്തുമ്പോൾ ജീവന് സർവക്ലേശങ്ങളും നേരിടേണ്ടി വരുന്നു. എന്ത് ചെയ്യണം? ഭഗവാന് ആരോടും പക്ഷപാതമില്ല. ഇന്ദ്രിയങ്ങൾ അടക്കാനും രാഗദ്വേഷങ്ങളുടെ സ്വാധീന ശക്തിയിൽ നിന്ന് സ്വയം മോചിക്കാനുമുള്ള പ്രയത്നത്തിൽ തൻ്റെ കൃഷ്ണാബോധത്തിലുള്ള കർത്തവ്യങ്ങൾ എങ്ങനെ നിറവേറ്റുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. ഈ വികാരങ്ങളെ നിയന്ത്രിക്കാൻ എന്തിനെ സാധിക്കുള്ളൂ? നമ്മള് കൃഷ്ണാവബോധത്തിലേക്ക് വന്നാൽ മാത്രമേ ഇത് നിയന്ത്രിക്കാൻ സാധിക്കുള്ളൂ. യഥാർത്ഥമായ അതീന്ദ്രിയ അവസ്ഥയിൽ ബ്രഹ്മനിർവാണത്തിൽ ജീവിക്കാം. കൃഷ്ണാബോധത്തിൽ അഷ്ടാംഗയോഗം സ്വയം പരിശീലിക്കപ്പെടുന്നു. അപ്പൊ കൃഷ്ണാബോധത്തിൽ വരുമ്പോൾ നമുക്ക് അഷ്ടാംഗയോഗം അത് നിർബന്ധ ബുദ്ധിയോടെ ചെയ്യാതെ അത് ശരിയായിട്ട് ഒരു സാധന രൂപത്തിൽ ചെയ്തു വരുമ്പോൾ ക്രമമായ പുരോഗമനത്തിനുള്ള സാധനയായി യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എല്ലാം ഭക്തിഭരിതമായ സേവനത്തിന്റെ പരിപൂർണതയ്ക്കുള്ള കുറിപ്പുകൾ മാത്രമാണ്. അപ്പൊ ഭക്തിപൂർവ സേവനത്തിന് മാത്രമേ മനുഷ്യന് ശാന്തി നൽകാൻ കഴിയൂ എന്നതാണ് ഈ ഒരു 29-ാമത്തെ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യജ്ഞതപസ്സുകളെ ഭോക്താരാം ഭക്ഷിക്കുന്നവനായും സർവലോകമഹേശ്വരം സർവലോകങ്ങളുടെയും നാഥനായും സർവഭൂതാനാം സർവജീവജാലങ്ങളുടെയും സുഹൃത്തായും മാം എന്നെ ജ്ഞാത്വ അറിഞ്ഞിട്ട് ശാന്തിയെ ഋച്ഛതി പ്രാപിക്കുന്നു. ഹരേ കൃഷ്ണ. അത് എനിക്ക് തോന്നണം ബൈഹാർട്ട് ചെയ്യാനുള്ളൊരു ശ്ലോകമാണെന്ന് തോന്നണം. അപ്പൊ ഒന്ന് ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഭോക്താരം യജ്ഞതപസ്സാം സർവലോകമഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തിമൃച്ഛതി. ഹരേ കൃഷ്ണ. വിവർത്തനം കൂടെ ഒന്ന് പറഞ്ഞോളൂ മാതാജി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ഇതിൽ നമുക്ക് ഈ അധ്യായം എവിടെ അവസാനിക്കുകയാണ്? ഏതെങ്കിലും സ്ലൈഡുകളിലോ ഏതിലെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാം. എന്നിട്ട് നമുക്ക് ഇന്ന് 6-ാം അധ്യായം തുടങ്ങാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ. ഇതിലാകെ ഒരു കഥയാണ് വിട്ടുപോയിട്ടുള്ളത്. നോക്കാം. ഹരേ കൃഷ്ണ. ഇവിടെ ഈ ഒരു സ്ലൈഡിൽ ശിശുപാലന്റെ കഥ അറിയണതായിരിക്കും അല്ലെ? ശിശുപാലൻ ചേതി രാജ്യത്തിലെ രാജാവായ ദമഘോഷന്റെയും രാജ്ഞിയായ ശ്രുതസ്രവയുടെയും മകനാണ്. ശിശുപാലൻ ജനിച്ചപ്പോൾ അദ്ദേഹത്തിന് മഹാഭാരതത്തിലും ഭാഗവത പുരാണത്തിലും ഒക്കെ കാണുന്ന ഒരു കഥാപാത്രമാണ് ശിശുപാലൻ ചേതി രാജ്യത്തിലെ. അപ്പൊ ജനിച്ചപ്പോൾ 3 കണ്ണുകളും 4 കൈകളും ഉണ്ടായിരുന്നു. അപ്പൊ അമ്മയ്ക്ക് ആകെ വിഷമായി. അതായത് ഭഗവാന്റെ അമ്മായി തന്നെയാണ്, അമ്മാവന്റെ മകൻ തന്നെയാണ് ശിശുപാലൻ. 4 കൈകളും ഉണ്ടായിരുന്നു. ഇത് കണ്ട് എല്ലാവരും ആശ്ചര്യപ്പെട്ടു. അപ്പോൾ ഇവര് വിഷമിച്ചിരിക്കുമ്പോ പെട്ടെന്ന് ഒരു ആകാശവാണി ഉണ്ടായി. ഈ കുട്ടിയുടെ അധിക കൈകളും കണ്ണും ആരുടെ മടിയിൽ വെച്ചാൽ അപ്രത്യക്ഷമാകുന്നുവോ ആ വ്യക്തിയാണ് പിന്നീട് ഇവന്റെ മരണകാരണം. ആരെങ്കിലും ഈ കുട്ടിയെ എടുത്താല് ആരുടെ കയ്യിലാണോ അല്ലെ മടിയിലാണോ ഈ കുട്ടിയെ വെക്കുന്നത്, ആ സമയത്ത് ഈ കുട്ടിയുടെ ഈ കയ്യും അധിക കൈകളും 4 കൈയുള്ളതില് 2 കൈയും കണ്ണും അപ്രത്യക്ഷമാകും. ആ വ്യക്തിയായിരിക്കും ഇവന്റെ മരണകാരണവും എന്നും കൂടി പറഞ്ഞു. അങ്ങനെ ഈ കൊട്ടാരത്തിൽ വരുന്ന എല്ലാവർക്കും ഈ കുട്ടിയെ എടുക്കാനുള്ള ഒരു അവസരം കൊടുക്കും. പക്ഷെ പലരും കുട്ടിയെ മടിയിൽ കിടത്തിയെങ്കിലും മാറ്റമുണ്ടായില്ല. പിന്നീട് ഭഗവാൻ എത്തി. ശ്രീകൃഷ്ണ ഭഗവാൻ വന്ന് കുട്ടിയെ എടുത്തപ്പോൾ അധിക കൈകളും കണ്ണും അപ്രത്യക്ഷമായി. ഉടനെ അമ്മയ്ക്ക് മനസ്സിലായി, ശ്രുതസ്രവ ആ അമ്മയ്ക്ക് മനസ്സിലായി. അമ്മ ഇത് കണ്ടപ്പോ ഭയപ്പെട്ടു. അവൾ കൃഷ്ണനോട് തന്റെ മകന്റെ തെറ്റുകളൊക്കെ ക്ഷമിക്കണം എന്ന് അപേക്ഷിച്ചു. അതിപ്പോ അത്രയും കുരുത്തക്കേടുള്ളതായിരിക്കുന്ന അമ്മയ്ക്കറിയാം. പക്ഷെ തന്റെ മകന്റെ തെറ്റുകളൊക്കെ 100 തെറ്റുണ്ടല്ലോ. അപ്പൊ അത് ചെയ്യുന്നതിനിടയ്ക്ക് ഇവന്റെ സ്വഭാവത്തിൽ മാറ്റം വരുത്താമെന്ന് ആ അമ്മയും നിശ്ചയിച്ചു. ആ 100 തെറ്റുകള് കഴിയുമ്പോൾ ഇപ്പൊ ഭഗവാൻ എന്ത് പറഞ്ഞു? കൃഷ്ണൻ ശിശുപാലന്റെ 100 കുറ്റങ്ങൾ വരെ ക്ഷമിക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. 100 കുറ്റങ്ങൾ വരെ ക്ഷമിക്കാം ഞാൻ, അത് കഴിഞ്ഞാൽ എനിക്ക് ക്ഷമിക്കാൻ സാധിക്കില്ല എന്ന് വാഗ്ദാനം ചെയ്തു. പക്ഷേ ശിശുപാലൻ വളർന്നപ്പോൾ ശക്തനായ ഒരു രാജാവായി. എന്നാൽ കൃഷ്ണനോട് കടുത്ത അസൂയയും വെറുപ്പും എല്ലാം ഉണ്ടായിരുന്നു. ഓരോ ദിവസം ചെല്ലും തോറും കൃഷ്ണനോടുള്ള അസൂയയും വെറുപ്പും കൂടി വന്നു. അതിനുള്ള പ്രധാന കാരണം എന്താണ്? കേട്ടിട്ടില്ലേ? ഹരേ കൃഷ്ണ. അതായത് രുക്മിണി ശിശുപാലനെ വിവാഹം കഴിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിലും രുക്മിണി ആണെങ്കിൽ കൃഷ്ണനെ ഭർത്താവായി ആഗ്രഹിക്കുകയും കൃഷ്ണൻ അവളെ വിവാഹം കഴിക്കുകയും ചെയ്തു. അപ്പൊ അതും കൂടി ആയപ്പോഴ് കൃഷ്ണനോട് അതിയായ വെറുപ്പ് വന്നു. ഇതോടെ ശിശുപാലന്റെ ദേഷ്യവും അതെല്ലാം കൂടുതൽ ശക്തമായി. അങ്ങനെ യുധിഷ്ഠിരൻ രാജസൂയയാഗത്തിൽ ആദ്യം ബഹുമതി കൃഷ്ണന് നൽകാൻ തീരുമാനിച്ചു. ഇത് ശിശുപാലനെ പ്രകോപിപ്പിച്ചു. അവൻ സഭയിൽ വെച്ച് കൃഷ്ണനെയും മറ്റു മഹാന്മാരെയും അപമാനിച്ചു. എല്ലാവരെയും അപമാനിച്ചു. കൃഷ്ണൻ ക്ഷമയോടെ അവരെ കുറ്റങ്ങളെല്ലാം എണ്ണിക്കൊണ്ടിരുന്നു. ഇത്ര കുറ്റം വരെ എണ്ണും?
100 കഴിഞ്ഞാല് അതിന് പണി കൊടുക്കുമെന്നറിയാം. അങ്ങനെ 100 കുറ്റങ്ങൾ കഴിഞ്ഞിട്ടും ശിശുപാലൻ ഇങ്ങനെ അപമാനം തുടർന്നുകൊണ്ടിരുന്നപ്പോ കൃഷ്ണൻ തന്റെ സുദർശന ചക്രം പ്രയോഗിച്ച് അദ്ദേഹത്തെ വധിച്ചു. അപ്പൊ ശിശുപാലൻ മരിച്ചപ്പോൾ ആത്മാവ് കൃഷ്ണനിൽ ലയിച്ചതായി, അതായത് മോക്ഷം ലഭിച്ചു. ഇതില് ദ്വാരകാപാലന്മാരായ ജയവിജയന്മാരുടെ 3ാമത്തെ ജന്മ ആണ് ശിശുപാലൻ എന്ന് പറയപ്പെടുന്നു. ഹരേ കൃഷ്ണ. ഇതെന്ന് പറയാൻ എന്താണ്? അസൂയയും അഹങ്കാരവും ഉണ്ടായാലും നമ്മളെ നാശത്തിലേക്ക് നയിക്കും. ദൈവം ക്ഷമയുള്ളവനാണ്. ഈ ഒരു വാദം കൂടി നമുക്ക് അറിയാൻ സാധിക്കും. ക്ഷമയുള്ളവനാണ്. എന്നാൽ ധർമ്മത്തിന് വിരുദ്ധമായ പ്രവൃത്തികൾക്ക് ചെയ്താല് അതിനുള്ള ഇത് നമ്മൾ അനുഭവിക്കേണ്ടി വരും. മനസ്സെപ്പോഴും എവിടെയായിരിക്കണം? ദൈവസ്മരണയിൽ നിലനിൽക്കുന്നത് ആത്മീയ പ്രാധാന്യമാണ്. അതുപോലെ കോപവും വിദ്വേഷവും വിവേകം നഷ്ടപ്പെടുത്തും. ഹരേ കൃഷ്ണ. ഇതാണ് ഇതില്. ഇനി നമ്മൾക്ക് 6ാമത്തെ അധ്യായം തുടങ്ങാം. ഇന്നുണ്ട് 30 മിനിറ്റ്. ഇതില് സംശയമൊന്നുമില്ല എന്ന് വിചാരിക്കണ. ഹരേ കൃഷ്ണ. ലൈവ് ഒന്ന് സ്റ്റോപ്പ്